Hi, hello, assalamu alaikum. Welcome back to the channel. In this is our recipe cutlet, vegetable cutlet. Cutlet is a little snack. I am going to make a little snack. അതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് പാൻ ചൂടാകുമ്പോൾ അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക ഇനി ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക ഇനി ഇതിലോട്ട് ഏകദേശം ഒരു വലിയൊരു ഉള്ളിയാണ് ഒരു വലിയ ഉള്ളി അത് ചെറുതായി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കളർ ചേഞ്ച് ആകുന്ന സമയത്ത് അതിലോട്ട് 3-4 പച്ചമുളക് ചതച്ചത് ചേർക്കുക പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞ് അങ്ങനെയും ചേർക്കുക കേട്ടോ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിടയിൽ വന്ന് കടിക്കണ്ട വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചതച്ച് ചേർക്കുന്നത് ഇനി ഇതിലോട്ട് ഒരു വലിയൊരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക പച്ചക്കറികളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ചേർക്കാൻ ഇനി ഇതിലോട്ട് 1/2 കപ്പ് ഫ്രഞ്ച് ബീൻസാണ് അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രഷ് ബീൻസില്ല ഞാൻ ഫ്രോസൺ വെജിറ്റബിൾ മിക്സ് ഉണ്ടായിരുന്നു അതിന്ന് പെറുക്കിയെടുത്തതാണ് ഇനി ഇതിലോട്ട് 1/2 കപ്പ് ഗ്രീൻ പീസും അതുപോലെ തന്നെ 1/2 കപ്പ് ബീട്രൂട്ടും ചേർക്കുക പച്ചക്കറികളൊക്കെ ഓവറായിട്ട് കുക്ക് ആകാൻ പാടില്ല അതുകൊണ്ട് തന്നെ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആവും വേണം അപ്പോൾ ഒന്ന് ഐ ഫ്ലെയിമിലിട്ട് വഴറ്റി കൊടുക്കുക ഇനി ഇതിലോട്ട് പൊടികളൊക്കെ ചേർക്കാനുള്ളത് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മുളക് പൊടി കശ്മീരി മുളക് പൊടിയാണ് 1 ടീസ്പൂൺ മല്ലിപ്പൊടി അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും ചേർത്തിട്ടുണ്ട് എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക അപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ പൗഡറുണ്ടെങ്കിൽ അതും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ ഞാൻ അതിൽ കറിവേപ്പില ചേർക്കുന്നുണ്ട് അതുപോലെ തന്നെ മല്ലിയിലുള്ളൊരു അതും കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക ഇപ്പോൾ ഇതാ ഞാനിവിടെ 1 ലെമണിൻ്റെ 1 ചെറുനാരങ്ങയുടെ 1/2 ഭാഗം അതിൻ്റെ ജ്യൂസൊന്ന് ആഡ് ചെയ്യുന്നുണ്ട് 1-2 ടീസ്പൂൺ മതിയാവും എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക നമ്മുടെ ഈ ഒരു മിക്സ് ഡ്രൈ ആണ് കേട്ടോ അധികം വെള്ളം നിൽക്കാൻ പാടില്ല അല്ലെങ്കിൽ നമ്മൾ കട്ട്ലറ്റ് ഇങ്ങനെ അലിഞ്ഞുകൊണ്ട് നിൽക്കും ഇനി ഇതിലോട്ട് 3 ഉരുളൻകിഴങ്ങാണ് അത് നന്നായിട്ട് പുഴുങ്ങിയെടുത്തതാണ് അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക ഉരുളൻകിഴങ്ങ് നല്ല പൊടിയുള്ള ഉരുളൻകിഴങ്ങ് ആയാൽ നന്നാവും അതേപോലെ ഉരുളൻകിഴങ്ങ് ഓവറായിട്ട് കുക്കാൻ പാടില്ല എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് 1/4 കപ്പ് അളവിൽ ബ്രെഡ് ക്രംസ് ബ്രെഡ് പൊടിച്ചതാണ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പം ബ്രെഡ് പൊടിച്ചതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ യൂസ് ചെയ്യുക അല്ലെങ്കിൽ അവൽ പൊടിച്ചത് വെള്ള അവൽ ഉണ്ടാവുമല്ലോ അവൽ അത് പൊടിച്ചത് ചേർക്കാം ഇപ്പോൾ ഇതാ ഇവിടെ ഇനി ഉണ്ടാക്കുന്നത് നമ്മുടെ ഉരുളൻകിഴങ്ങ് മുക്കി പൊടിച്ചെടുക്കാനുള്ള ഒരു ബാറ്ററാണ് അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് അളവിൽ മൈദയുടെ പൊടി എടുത്തിട്ടുണ്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലോട്ട് കുറേശ്ശേ വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക നമുക്ക് മുട്ട നമ്മൾ മുട്ടയിൽ മുക്കി പൊരിക്കുമല്ലോ ഇതിന് പകരം മുട്ട എടുത്താൽ മതി കേട്ടോ മുട്ട ഇല്ലാത്തവർക്ക് ഇങ്ങനെയും ചെയ്യാം ഇങ്ങനെയൊരു ഓപ്ഷൻ ഉണ്ട് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ഈ ഒരു അളവാണ് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത് ഇങ്ങനെ ഒരു സെമി തിക്ക് ഓവറായിട്ട് തിക്കാനും പാടില്ല പറ്റ ലൂസാനും പാടില്ല അപ്പോൾ ഇനി ഇതാ ബ്രെഡ് ക്രംസോടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ ഓരോ ബൗള് എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ട ഒരു എന്ത് ഷേപ്പ് വേണ്ടത് വെച്ചാൽ റൗണ്ടാണോ അതോ ഓവലാണോ ഏത് ഷേപ്പിനനുസരിച്ച് ഇതുപോലെ റെഡിയാക്കി എടുക്കുക ഞാൻ ഇവിടെ ഓവൽ ഷേപ്പാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ നന്നായിട്ടൊന്ന് ബാറ്ററിൽ മുക്കിയെടുക്കട്ടോ അത് ബ്രെഡ് ക്രംസും നന്നായിട്ട് എല്ലാ ഭാഗത്തും നല്ല കോട്ടാവുന്ന രീതിയിൽ വേണം എടുക്കാൻ നന്നായിട്ട് കോട്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത് അത് എന്താവും ഓ അതിൻ്റെ ഉള്ളിലുള്ള വെജിറ്റബിൾസൊക്കെ എണ്ണയിലോട്ടങ്ങ് സ്പ്രെഡാവും അപ്പോൾ എണ്ണ നല്ല ചൂട് വേണം നല്ല ചൂടുള്ള എണ്ണയിലോട്ട് വേണം നമ്മുടെ ഈ ഒരു കട്ട്ലറ്റ് ഇട്ട് കൊടുക്കാൻ പിന്നെ അതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയാൽ മതി 2 ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക അപ്പോൾ ഇത് കൂടുതലൊന്നും കുക്ക് ആകാനുണ്ടാവില്ല ആ പുറമേയുള്ള ഭാഗം ഒന്ന് മുരിഞ്ഞ് കിട്ടണം അത്രേ വേണ്ടുള്ളൂ ഞാൻ ഓൾറെഡി കുക്കായിട്ടുള്ള ഫില്ലിംഗ് ആണല്ലോ നമ്മളത് ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് കട്ട്ലറ്റും സമൂസയും ഉന്നക്കായൊക്കെ ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാവും അപ്പോൾ പിന്നെ ഈ ഒരു രീതിയിൽ എല്ലാവരും പല മോഡലിലാവും ഉണ്ടാക്കുന്നത് ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം
ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള റെസിപ്പീസൊക്കെ ഒന്ന് പോയി നോക്കുക. ഞാൻ ചെയ്ത റെസിപ്പീസൊക്കെ ഇഷ്ടമുള്ള നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റെസിപ്പികളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.